അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധം 11-ാമത്തെ അധ്യായം. അതിൽ 35-ാമത്തെ ശ്ലോകം മുതൽ 44 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോ പാരായണം ചെയ്ത് അമ്മയുടെ ചരണകമലങ്ങളിൽ സാദരം സമർപ്പിക്കുന്നു. ഗതോത്ര കോലശരവിദ്ധദേഹ കഥം ബ്രവീമ്യദ്യ മൃഷാമൃഷാമ ക്ഷുധാർദിതോയം പരിപൃച്ഛതീവ ദൃഷ്ട്വാ ഹനിഷ്യത്യപി സൂകരം വൈ. സത്യം ന സത്യം ഖലു യത്ര ഹിംസാ ദയാന്വിതം ചാനൃതമേവ സത്യം ഹിതം നരാണാം ഭവതീഹ യേന തദേവ സത്യം ന തഥാന്യഥൈവ. ഹിതം കഥം സ്യാദുഭയോർവിരുദ്ധയോസ്തദുത്തരം കിം ന യഥാ മൃഷാവച വിചാരയൻ ബാഡവധർമ്മസങ്കടേ ന പ്രാപവക്തും വചനം യഥോചിതം. ബാണാഹതം വീക്ഷ്യ ദയാന്വിതം ച കോലം തദന്തേ സമുദാഹൃതം വച തേന പ്രസന്നാ നിജബീജത ശിവ വിദ്യാം ദുരാപാം പ്രദദൗ ച തസ്മൈ. ബീജോച്ചാരണതോ ദേവ്യാ വിദ്യാ പ്രസ്ഫുരിതാഖില വാൽമീകേശ്ച യഥാ പൂർവം തഥാ സാ ഹ്യഭവൽ കവി. തമുവാച ദ്വിജോ വ്യാധം
സമ്മുഖസ്ഥം ധനുർധരം സത്യകാമസ്തു സത്യകാമസ്തു ധർമാത്മാ ശ്ലോകമേകം ദയാപര യാ പശ്യതി ന സാ ബ്രൂതേ യാ ബ്രൂതേ സാ ന പശ്യതി അഹോ വ്യാധ സ്വകാര്യാർത്ഥിൻ കിം പൃച്ഛസി പുനഃ പുനഃ ഇത്യുക്തസ്തു തദാ തേന ഗതോസൗ പശുഃ പുനഃ നിരാശ സൂകരേ തസ്മിൻ പരാവൃത്തോ നിജാലയേ ബ്രാഹ്മണസ്തു കവിർജാത പ്രാചേതസൈവാപരാ പ്രസിദ്ധ സർവലോകേഷു നാംനാ സത്യവ്രതോ ദ്വിജ സാരസ്വതം തതോ ബീജം ജജാപ വിധിപൂർവകം പണ്ഡിതശ്ചാദിവിഖ്യാതോ ദ്വിജോസൗ ധരണീതലേ സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയസ്കന്ധം 11-ാമത്തെ അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകം മുതൽ 44 കൂടിയുള്ള ശ്ലോകങ്ങൾ, 10 ശ്ലോകങ്ങൾ ഇപ്പോൾ ഭാഷാഗാനമായി മലയാള തർജ്ജമയായി രചിച്ച് പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്പേറ്റതാം പന്നിയുടെ കാര്യമെങ്ങിനെ പറയും, വിശപ്പേറുമിവൻ കണ്ടാൽ ഒന്നിടും നൂനം. ഹിംസയില്ലാ സത്യമാത്രം സത്യമാവുമതുപോലെ, ദയയുള്ള അസത്യവും സത്യമായിടും. എങ്ങനെയാണെങ്കിൽ നരനെന്നും ഹിതമുണ്ടായിടും, അതു തന്നെ സത്യം നൂനം അറിച്ചല്ലോ. ഒന്നിനു വിരുദ്ധമായി വന്നാലതു ഹിതമാമോ, അതിൻ്റെ ഉത്തരമോ അസത്യമായിടും. ഇത്തരത്തിൽ വിചാരിച്ചു ഉതധ്യനുമാ സമയം, ധർമ്മസങ്കടത്തിലായി ഒന്നും മിണ്ടിയില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്പേറ്റതാം സൂകരത്തെ കണ്ട നേരമുതിർന്നതാം, അത്യത്ഭുതമാകും ദേവി ബീജാക്ഷരത്താൽ. അനവദ്യയാകും ദേവി പ്രസാദിച്ചു ബ്രാഹ്മണനു, അനുപമമാകും വിദ്യാദാനവും ചെയ്തു. ദേവിയുടെ ബീജോച്ചാരണത്താലേ ആ ബ്രാഹ്മണനു അഖിലമാം വിദ്യകളും തെളിഞ്ഞു വന്നു. വാൽമീകിക്കു എങ്ങിനെയോ അതുപോലെ ഉതധ്യനും വിശ്രുതനാം കവിയായി മാറിയത്ഭുതം.
അമ്പും വില്ലും ധരിച്ചോരാ വ്യാധനോടു ദയാലുവാം സത്യകാമൻ ദയാപരൻ ഏവം പറഞ്ഞു. കാണുന്നവൻ പറയില്ല, പറയുന്നോൻ കാണുന്നില്ല. കാണുന്നവൻ പറയില്ല, പറയുന്നോൻ കാണുന്നില്ല. സ്വാർത്ഥനായ നീ എന്തിനു വീണ്ടും ചോദിപ്പൂ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഉതധ്യന്റെ വാക്കു കേട്ടു പന്നിയെയും ഉപേക്ഷിച്ചു. കാട്ടാളനും അതിവേഗം തിരിച്ചുപോയി. മറ്റൊരു വാൽമീകി പോലെ കവിയായി തീർന്നു വിപ്രൻ. സർവലോകത്തിലും സത്യവ്രതൻ പ്രസിദ്ധൻ. സാരസ്വത ബീജമന്ത്രം വിധി പോലെ ജപിച്ചല്ലോ. ഭൂമി തന്നിൽ പണ്ഡിതനായി കീർത്തി ലഭിച്ചു. സാരസ്വത ബീജമന്ത്രം വിധി പോലെ ജപിച്ചല്ലോ. ഭൂമി തന്നിൽ പണ്ഡിതനായി കീർത്തി ലഭിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഭഗവതിയെ സ്തുതിച്ചും കൊണ്ട് ആരംഭിക്കുന്നു. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീ വ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികെ. അമ്മയുടെ അനൽപമായ കൃപാകടാക്ഷങ്ങളെ കൊണ്ട് ശ്രീമദ് ദേവി ഭാഗവതം 217 ദിവസം ഇന്ന് ദേവി ഭാഗവതം 3-ാമത്തെ സ്കന്ധത്തിൽ 11-ാമത്തെ അധ്യായത്തിൽ 35-ാമത്തെ ശ്ലോകം മുതൽ 44-ാമത്തെ ശ്ലോകം കൂടിയാണ് നമ്മൾ പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും. പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, തികച്ചും വ്യക്തിപരമായ ഒരുപാട് തിരക്കുകൾ, ചില ആശുപത്രി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഇന്ന് ഒരൽപ്പം വൈകി ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതും ഭഗവാന്റെ സങ്കല്പമാണ്. ഓരോ പ്രവൃത്തിയും ഭഗവൽ സങ്കല്പമാണ്, ഭഗവാന്റെ ഇച്ഛയാണ്. ഇപ്പം ഇവിടെ 35-ാമത്തെ ശ്ലോകം, 34-ാമത്തെ ശ്ലോകത്തിൽ കാട്ടാളനും ആ സത്യവ്രതൻ എന്ന മുനിയും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ കേട്ടത്. കാട്ടാളൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ മുനി എന്തു പറയണം എന്നറിയാതെ
ആ കാട്ടുപന്നിയെ താൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ സത്യവ്രതത്തിന് ഭംഗം വരും എന്നും തിരിച്ചറിഞ്ഞു. എന്നാൽ ഇവിടെ വന്നു എന്ന് സത്യമായി പറഞ്ഞാൽ ഗതോത്രകോല ശരവിദ്ധദേഹ കഥം ബ്രവീമ്യദ്യ മൃഷാമൃഷാവാ ക്ഷുധാർദിതോയം പരിപൃച്ഛതീവ ദൃഷ്ട്വാ ഹനിഷ്യത്യപി സൂകരം വൈ. അമ്പേറ്റ് ദേഹം മുറിഞ്ഞൊരു പന്നി ഇതിലൂടെ വന്നു എന്ന് സത്യമായിട്ടാണെങ്കിലും അസത്യമായിട്ടാണെങ്കിലും ഞാൻ എങ്ങനെ പറയും? കാരണം വിശപ്പ് കൊണ്ട് പൊരിയുകയാണ് കാട്ടാളനും കാട്ടാളൻ്റെ കുടുംബവും. അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടു എന്ന് പറഞ്ഞാൽ ഇവൻ അതിനെ തീർച്ചയായും കൊല്ലുക തന്നെ ചെയ്യും. ദൃഷ്ട്വാ ഹനിഷ്യത്യപി സൂകരം വൈ. സത്യം ന സത്യം ഖലു എത്ര ഹിംസാ ദയാന്വിതം ചാനൃതമേവ സത്യം ഹിതം നരാണാം ഭവതീഹയേന തദേവ സത്യം ന തഥാന്യഥൈവ. ഹിംസയുമായി ബന്ധപ്പെടാത്ത സത്യം മാത്രമേ സത്യമാവുള്ളൂ എന്നാണ്. ദയോടുകൂടിയതാണെങ്കിൽ അസത്യവും സത്യമാവും. എങ്ങനെയായാലാണോ മനുഷ്യർക്ക് ഹിതമുണ്ടവ, ഹിതം നരാണാം ഭവതീഹയേന, അത് തന്നെയാണ് സത്യം, മറിച്ചു ഉള്ളതല്ല. തദേവ സത്യം ന തഥാന്യഥൈവ. ഹിതം കഥം സ്യാദുഭയോർ വിരുദ്ധയോസ്തദുത്തരം കിം ന യഥാമൃഷാവച വിചാരയൻ ബാഡവ ധർമ്മസങ്കടേ ന പ്രാപവക്തും വചനം യഥോചിതം. ഒന്നിന് മറ്റൊന്ന് വിരുദ്ധമായി വന്നാൽ അത് എങ്ങനെ ഹിതമാവും? അപ്പോൾ അതിൻ്റെ ഉത്തരം എങ്ങനെ അസത്യമാവാതിരിക്കും? ഇങ്ങനെ ഓരോന്ന് വിചാരിച്ച് വിചാരയൻ ബാഡവ ധർമ്മസങ്കടേ, ധർമ്മസങ്കടത്തിൽപ്പെട്ടു ആ ബ്രാഹ്മണന് ന പ്രാപവക്തും വചനം യഥോചിതം. സന്ദർഭത്തിന് യോജിച്ച തരത്തിൽ വേണ്ടത് എന്താണ് എന്ന് പറയാൻ അറിയാതെ അദ്ദേഹം വല്ലാതെ കുഴങ്ങി അവിടെ എന്ന് പറയുന്നു. ബാണാഹതം വീക്ഷ്യ ദയാന്വിതം ച കോലം തദന്തേ സമുദാഹൃതം വച തേന പ്രസന്ന നിജബീജത ശിവ വിദ്യാം ദുരാവാം പ്രദദൗ ച തസ്മൈ. ഈ മുറിവേറ്റ അമ്പേറ്റ് അത്യന്തം ദയാന്വിതം ദയനീയമായി തീർന്ന പന്നിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒരു വാക്ക് പുറത്തേക്ക് വന്നു. സമുദാഹൃതം വച തേന പ്രസന്ന. ആ വാക്കുകൊണ്ട് തന്നെ ദേവി, മംഗളസ്വരൂപിണിയായ ദേവി പ്രസാദിച്ചു. ആ ബ്രാഹ്മണന് വിദ്യാം ദുരാപാം പ്രദദൗ ച തസ്മൈ, ദുഷ്പ്രാപമായ വിദ്യയെ നൽകി അനുഗ്രഹിച്ചു. ബീജോച്ചാരണതോ ദേവ്യാ വിദ്യാ പ്രസ്ഫുരിതാഖില വാൽമീകേശ്ച യഥാപൂർവം തഥാ സാ ഹ്യഭവൽ കവി. ദേവിയുടെ ബീജോച്ചാരണമാണ് ആ ഒരു വാക്ക്. അതുകൊണ്ട് അഖില വിദ്യകളും അദ്ദേഹത്തിന് തെളിഞ്ഞു വന്നു. ഏതുപോലെ? വാൽമീകേശ്ച യഥാപൂർവം, മുമ്പ് വാൽമീകി എങ്ങനെയാണോ അതുപോലെ അദ്ദേഹവും, ഈ സത്യവ്രതനും ഈ ദേവദത്തപുത്രൻ അദ്ദേഹവും ഉദധ്യനും കവിയായി മാറി. തമുവാച ദ്വിജോ വ്യാധം സമ്മുഖസ്ഥം ധനുർധരം സത്യകാമസ്തു ധർമാത്മാ ശ്ലോകമേകം ദയാപര. വില്ലും അമ്പും ധരിച്ച് നിൽക്കുന്ന ധനുർധരം ആ വ്യാധം, ആ വ്യാധനെ, ആ കാട്ടാളനെ മുമ്പിൽ കണ്ടിട്ട് സത്യകാമനും അതേപോലെ ധർമാത്മാവുമായിരിക്കുന്ന ദയാപരനായിരിക്കുന്ന ബ്രാഹ്മണൻ ശ്ലോകരൂപത്തിൽ ഒരു കാര്യം പറഞ്ഞു. പറഞ്ഞതെന്താ? യാ പശ്യതി ന സാ ബ്രൂതേ, യാ ബ്രൂതേ സാ ന പശ്യതി, അഹോ വ്യാധ സ്വകാര്യാർത്ഥിൻ കിം പൃച്ഛസി പുനഃ പുനഃ. കാണുന്നത് പറയില്ല, പറയുന്നത് കാണുന്നില്ല. ഹേ വ്യാധ, കാട്ടാള, സ്വന്തം കാര്യം കാണാൻ ആഗ്രഹിക്കുന്നവനാണ് നീ അല്ലേ? നീ പിന്നെയും എന്തിനാണ് എന്നോട് ഇങ്ങനെ ചോദിക്കണത്? അഹോവ്യാധ സ്വകാരാർത്ഥിൻ കിം പൃച്ഛസി പുനഃപുന. എന്നോട് എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കണത്? കാണുന്നത് എന്താണ്? കണ്ണാണ്. എന്നാൽ കണ്ണ് എന്തെങ്കിലും പറയോ? കണ്ണിന് പറയാൻ സാധിക്കില്ല. അതാണ് പറഞ്ഞത് യാ പശ്യതി ന സാബ്രൂതേ, സാബ്രൂതേ യാ ബ്രൂതേ സാ ന പശ്യതി. എന്നാൽ ആരാണ് പറയുന്നത്? നാവാണ്. നാവിന് കാണാനും സാധിക്കില്ല. അപ്പൊ പന്നി എവിടെ പോയി എന്ന് കണ്ടത് കണ്ണാണ്,
അതിനക്കാര്യം പറയാൻ സാധിക്കില്ല. പന്നി എവിടെയാണ് എന്ന് പറയേണ്ടത് നാവാണ്. ആ നാവ് പന്നിയെ കണ്ടതുമില്ല. അപ്പോൾ നാവ് കാണാതെ പറയുന്നതാണ്, അത് അസത്യമാണ്. അപ്പം ഞാൻ സത്യവ്രതനാണ്, പിന്നെന്തിനാ എന്നോട് ചോദിക്കണത്? ആത്മാവിനെ ദർശിച്ച ആളുകൾക്ക് ഒന്നും പറയാൻ സാധിക്കില്ല. അതിനെയാണ് അവാച്യം എന്ന് പറയുന്നത്. ആത്മാവിനെ പറയുന്നവരോ അവര് ആത്മാവിനെ ദർശിച്ചിട്ടുമില്ല. ദർശിച്ചിരുന്നുവെങ്കിൽ അവർക്ക് പറയാൻ സാധിക്കുമായിരുന്നില്ല. നീ സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്തു വേണം? ആ ആത്മാവിനെ അറിയാൻ ശ്രമിക്കൂ. അപ്പോൾ നിന്റെ ഈ ദുഃഖങ്ങളൊക്കെ തീരും, നിന്റെ സംസാരമില്ലാതെയാവും. ഉദധ്യന്റെ ആ വരികളിലൂടെ അദ്ദേഹം ദീർഘദർശിത്വം കവിത്വം എന്ന തലത്തിലേക്ക് എത്തി എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ കവിയായി തീർന്നു എന്നുള്ളത് ഇതിൽ നിന്ന് വളരെ വ്യക്തമാവുന്നു. ഉദധ്യൻ ഇത് പറയണ കേട്ടപ്പോ ഇത്യുക്തസ്തു തദാ തേന ഗതോസൗ പശുഹാ പുനാ നിരാശ സൂകരേ തസ്മിൻ പരാവൃത്തോ നിജാലയേ. ഉദധ്യൻ ഇങ്ങനെ പറയണ കേട്ടപ്പോ ആ പശുഹാ പുന, പശുഹിംസകനായ വേടൻ പന്നിയിലുള്ള ആശ വിട്ടു. വന്ന പോലെ തൻ്റെ കുടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ബ്രാഹ്മണസ്തു കവിർജാത പ്രാചേതസ ഇവാപര പ്രസിദ്ധ സർവലോകേഷു നാംന സത്യവ്രതോ ദ്വിജ. ബ്രാഹ്മണൻ മറ്റൊരു നേരത്തെ പറഞ്ഞതുപോലെ വാത്മീകിയാണ് എന്ന് തോന്നുമാറ് കവിയായി എല്ലായിടത്തും സത്യവ്രതൻ എന്ന നാമം പ്രസിദ്ധമായി. സാരസ്വതം തതോ ബീജം ജജാപ വിധിപൂർവകം. അദ്ദേഹം സാരസ്വത ബീജമന്ത്രമായിരിക്കുന്ന ഐ വിധിയനുസരിച്ച് പിന്നെ ജപിച്ചു. ആദ്യം ഐ എന്നറിയാതെ പറഞ്ഞതാണ്. പണ്ഡിതശ്ചാതി വിഖ്യാതോ ദ്വിജോസൗ ധരണീതലെ. അതേ തുടർന്ന് അദ്ദേഹം ഭൂമിയിൽ മുഴുവൻ പണ്ഡിതനാണ് എന്ന കീർത്തി നേടി എന്ന് പറയുന്ന 44 ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.